ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാർ വാക്യൂം ക്ലീനറും ടയർ ഇൻഫ്ലേറ്ററും കൂടെ ഒരുമിച്ച് വരുന്നൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. ഇതാണ് നമ്മുടെ വാക്യൂം മെഷീൻ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഫുട്ബോൾ, വോളിബോളൊക്കെ പിന്നെ എയർ അടിക്കാനുള്ള പിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാറണ്ടി കാർഡ്, അതിൻ്റെ രണ്ട് ടൈപ്പുള്ള നോസിൽ എല്ലാം വരുന്നുണ്ട്. ഇത് നമുക്ക് എയർ അടിക്കാനുള്ള ഹോസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫിറ്റിങ് നമുക്ക് സിമ്പിളാണ്. അതിനകത്തേക്ക് ആ ഹോസ് ഒന്ന് മെഷീനിനകത്തേക്ക് ഇട്ട് കൊടുക്കുക, ആ നോസിൽ ഹോസിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യാനായിട്ട് വലിയ റിസ്ക് ഒന്നുമില്ല. ചാർജിങ് സോക്കറ്റിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ മെഷീൻ ഓണാകുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടൊരു വൈറ്റ് LED ഓണാവും. മെഷീൻ്റെ മുകളിലായിട്ടൊരു വൈറ്റ് LED ഓണാവും. അപ്പോൾ സ്വിച്ച് എന്ന് പറയുന്നത് ഒരു സ്വിച്ച് തന്നെ നമുക്ക് വാക്യൂം ക്ലീനറിനും എയർ പമ്പിനായിട്ട് വരുന്നത്. സ്വിച്ച് ഫ്രണ്ടിലേക്ക് ആക്കുമ്പോൾ വാക്യൂം ക്ലീനർ വർക്ക് ചെയ്യും, ബാക്കിലാക്കുമ്പോൾ എയർ പമ്പും വർക്ക് ചെയ്യും. നല്ല രീതിക്ക് തന്നെ നമ്മുടെ വണ്ടിയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാക്യൂം ചെയ്ത വേസ്റ്റ് എങ്ങനെ പുറത്ത് കളയാന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ മെഷീൻ്റെ ആ ഫ്രണ്ട് വശത്തുള്ള ആ പോർഷൻ ഒന്ന് അഴിച്ചെടുത്ത് ജസ്റ്റ് വേസ്റ്റ് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത് നമുക്ക് എയർ അടിക്കുന്ന ഇതെങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ മെഷീൻ്റെ ഒരു ഹോളുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആ ഹോസ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം പവർ എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് നമുക്കൊരു ബലൂൺ ആദ്യം വീർപ്പിച്ച് നോക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മുടെ ബലൂണ് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വീലിലും കൂടെ ഒന്ന് എയർ അടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ടയറിൻ്റെ എയർ വാൽവിൽ ഇതൊന്ന് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ലോക്കിംഗ് സിസ്റ്റമാണ്, അപ്പോൾ അങ്ങനെ തന്നെ നിന്നോളും. അപ്പോൾ നമുക്ക് മെഷീൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ എയർ കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടയറിൽ ഉള്ള എയർ പ്രഷർ അറിയാനായിട്ട് സൈഡിൽ തന്നെ ഒരു മീറ്ററും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടയറിൽ എത്ര പ്രഷർ ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.